സെക്കൻഡ് കേട്ടോ. ല്ലേ 17 17 18 അല്ലേ? 16 കഴിഞ്ഞു. 16 ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞാ? ഓക്കെ. അപ്പൊ ശരി, അപ്പൊ സ്റ്റാർട്ട് ചെയ്തോളൂ. 17 ആകെ 3 ചോദ്യമേ ഉള്ളൂ. ആദ്യത്തെ ചോദ്യം പേജ് നമ്പർ 171, ആദ്യത്തെ അധ്യായത്തില് ക്രമീകൃതമായ ഭക്തി സേവനം നടത്തുന്നതിലൂടെ ഒരാൾക്ക് എന്ത് സംഭവിക്കുന്നു? അതാ പേജ് ആദ്യത്തെ വരി തന്നെ ആൻസർ അതിൽ എഴുതിയിട്ടുണ്ട്. ക്രമീകൃതമായ ഭക്തി സേവനം നടത്തുന്ന ഒരാൾക്ക് ഭൗതിക ഗുണ സത്വരജ തമസതി അതീതമായ അതീന്ദ്രിയ ഘട്ടങ്ങളിൽ ഉയർത്തപ്പെടുന്നു. അതായത് തമസ്സുക്കൾ അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു അല്ലെ? ഓക്കെ. ഒരു വരി കൂടി എഴുതാം. രാധേയം കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കഴിഞ്ഞ മറ്റൊരു താല്പര്യം അയാൾക്ക് ഉണ്ടാവില്ല. ഓക്കെ. രാധേയം ഭഗവാൻ ശ്രീകൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യം അവർക്ക് ഉണ്ടാവില്ല. ഓക്കെ, ശരിയല്ലേ? ശരിയാ. രണ്ടാമത്തെ ചോദ്യം ഭക്തി സേവനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏത്? അത് അവസാനത്തെ വരിയിലുണ്ട്. ഒന്ന് പ്രവർത്തനപരവും കാര്യക്ഷമവും. അടുത്തത് മൂന്നാമത്തെ ഭാഗവതം ഇതില് 5:28 നാരദൻ പറയുന്ന നാരദ മഹർഷിയുടെ കഥ, പൂർവജന്മ കഥ. നാരദ മഹർഷി എങ്ങനെയാണ് നാരദ മഹർഷിയായി വന്നത്? കുട്ടിക്കാലത്ത് അമ്മ മരിച്ച കാരണം ഒരു മഹർഷിമാരുടെ അടുത്താണ് അമ്മ കൊണ്ടാക്കിയിരുന്നത്. അമ്മ ജോലിക്ക് പോയിരുന്നത്. ആ സമയത്താണ് അമ്മയ്ക്ക് അതിന് പാമ്പ് കടിയേറ്റ് അമ്മ പെട്ടെന്ന് മരിക്കുകയുണ്ടായത്. അപ്പം ആ കുട്ടി 5 വയസ്സിൽ അങ്ങനെ തോന്നുന്നു വയസ്സ്. ആ സമയത്ത് കുറെ മഹർഷിമാരുടെ ഇടയിലായിരുന്നു അമ്മ കൊണ്ടാക്കിയിരുന്നത്. അപ്പൊ അവരെ അമ്മ പോയി ഇപ്പൊ പിന്നെ മഹർഷിമാരുടെ കൂടെയായിരുന്നു കുട്ടിയുടെ വാസമായിരുന്നു. ജീവിതം എല്ലാ മഹർഷിമാർക്ക് പൂക്കൾ കൊണ്ടുകൊടുക്കലും വെള്ളം കൊണ്ടുകൊടുക്കലും മഹർഷിമാരെ സേവിക്കലും മഹർഷിമാരുടെ ഭജനകളും കാര്യങ്ങളും പൂജയും നിത്യം ചിട്ടക്കുട്ടി ഇത് കുട്ടിക്കാലം തൊട്ടേ കണ്ടും കേട്ടും വളർന്ന് കുട്ടിയുടെ ഉള്ളിൽ ആ ചൈതന്യം മുഴുവൻ നിറഞ്ഞു. ആ മഹർഷിമാരുടെ അവരുടെ അനുഗ്രഹവും മഹർഷിമാരുടെ സേവനമായിരുന്നു. സേവനം പിന്നെ എന്നുള്ള കേട്ട കഥകളും എല്ലാ മന്ത്രങ്ങളും കഥകളും നാമങ്ങളും ഒക്കെ കേട്ട് കുട്ടിയുടെ ഉള്ളില് കുട്ടിക്കാലത്ത് കിട്ടിയ കാരണം ചൈതന്യം നിറഞ്ഞു. ആദ്യ വർഷകാലത്ത് മഹർഷിമാരുടെ സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നു. എന്നും രാവിലെ അവർ പാടുന്നതും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു ഞാൻ കേട്ടത്. അങ്ങനെ എന്റെ ഹൃദയം പൗത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ട് തുടങ്ങിയപ്പോൾ ഭൗതികമാജ്ഞതയുടെയും കാമവികാരത്തിന്റെ സ്വാധീനം അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാനെ ഭക്തി സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സ് ഉറക്കുകയും ചെയ്യും. അത് ഷോർട്ടായിട്ട് എഴുതിയാലും മതി. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് കുട്ടിക്കാലത്ത് കിട്ടിയ കാരണമാണ് അത് മാധവ ഉറച്ചത്. 3 ചോദ്യമേ ഉള്ളൂ. ഇനി 18ാമത്തെ ഒറ്റ ചോദ്യമേ ഉള്ളൂ. ആ ഒരു 9 പോയിന്റില് 18ൽ ഒറ്റ ഒരു ചോദ്യം 9 പോയിന്റ്. 9 പോയിന്റ്. പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കണം. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവൻ യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താൻ ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിരം പരിശ്രമിയായിരിക്കും. ഭൗതികാകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. താൻ നൽകുന്ന സേവനത്തിൽ ഭൗതിക ആദരവ് പോലും ആഗ്രഹിക്കില്ല.
കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുന്ന എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. തിരുനാമങ്ങൾ ഇവിടെ സദാ താല്പര്യം. ഭഗവാന്റെ സർവ്വശായിയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിന് സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ 9 ഗുണങ്ങൾ അല്ലെ. അശ്വാത്മത പ്രേമം വളർത്തിയിട്ടുള്ള ഭക്തിയുടെ സവിശേഷതകളാണ് പറഞ്ഞത്. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. 17, 18 കഴിഞ്ഞു. ഇനി 19 കടക്കാം അല്ലെ നമുക്ക്. ഒരു സെക്കൻഡ്. ഇന്നത്തോടുകൂടി കഴിയാണ്. നാളെ പ്രഭുജി, അപ്പൊ ഞാൻ ഇടയ്ക്കൊരു ദിവസം മറ്റേ നിഷ മാതാജി, ഇന്ദു മാതാജി വിളിച്ചിട്ട് ഫസ്റ്റ് എക്സാം എഴുതാം അല്ലേ? ഫസ്റ്റ് എക്സാമിന്റെ ഡേറ്റ് പറയും. അപ്പൊ ആ ഡേറ്റ് പറയുന്ന ദിവസം അല്ല, അത് കഴിഞ്ഞല്ലോ ഓൾറെഡി. എന്നാണ് പറയുന്നത്? എക്സാം എഴുതാം. ഡേറ്റ് പറയും. ഡേറ്റ് പറയുന്ന ദിവസം എക്സാം എഴുതാം. എല്ലാ എക്സാമും കഴിഞ്ഞിട്ട് ഡേറ്റ് പറയാം. ആ ഡേറ്റിൽ എക്സാം എഴുതി കഴിഞ്ഞാൽ പിന്നെ ക്ലിയർ ആയി. അടുത്ത 19-ാമത്തത് ശുദ്ധ പ്രേമത്തിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. ഭഗവതോത്മമായ ശുദ്ധ പ്രേമത്തിന്റെ ഭക്തിയുത സേവനം. ഒന്നിങ്ങനെ സ്റ്റെപ്പ് ആയിട്ട് നമ്മളെ സാധന ഭക്തിയൊക്കെ കഴിഞ്ഞ് പതുക്കെ ഭാവഭക്തി കഴിഞ്ഞ് ആ പ്രേമഭക്തിയിൽ കൊണ്ടുവരാണ്. 19-ാം ചാപ്റ്ററിൽ പ്രേമഭക്തിയിലേക്ക് കടന്നു. അതാണ് അപ്പൊ ഭഗവാനോത്മകമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. ഞാൻ പറഞ്ഞു, നമുക്കൊരു ഭാവം കിട്ടി. ആ ഭാവം എന്താണെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞ് പിന്നെ നമ്മുടെ അത് ചെയ്യാണ് ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞ പോലെ ഭക്തിയുത സേവനം ചെയ്യാണ്. ഭഗവതോത്മകമായ ശുദ്ധ പ്രേമം എന്നല്ല, ശുദ്ധ പ്രേമത്തിലെ ഭക്തിയുത സേവനം. ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സേവിക്കാനുള്ള അഭിലാഷം വർദ്ധിക്കുമ്പോൾ അതിന് ഭഗവതോത്മകമായ ശുദ്ധ പ്രേമം എന്ന് പറയുന്നു. അപ്പൊ നിശ്ചിതമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പാലിച്ചു പോകുന്നു. ഭാവഭക്തിയിലേക്ക് എത്തി നമ്മൾ ഭാവം മനസ്സിലായി. പിന്നെന്താണ്? അപ്പൊ എന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായി, ഞാൻ എന്താണെന്ന് മനസ്സിലായി, അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയാണ്. അതിനാണ് പറഞ്ഞ ഭഗവതോത്മകമായ ശുദ്ധ പ്രേമം എന്ന് പറയും. തുടക്കത്തിൽ ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തൻ ഭക്തിയുത സേവനത്തിൽ നിയമാക തത്വങ്ങളിൽ മുഴുകും. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ജനറലായിട്ട് ഗുരു പറഞ്ഞിട്ടുള്ളത് നിയമാക തത്വങ്ങൾ, വൈദ്യ സാധന ഭക്തി അല്ലെ, സാധന ഭക്തി, ഇതിലൊക്കെ നമ്മൾ തുടങ്ങണം. അങ്ങനെ തുടങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ അവിടെ സംഭവിക്കുന്ന വഴി അതുവഴി ഭൗതിക മാലിന്യങ്ങൾ ഒഴിയും. നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ശരീരവും മനസ്സൊക്കെ പവിത്രീകരിക്കും. അങ്ങനെ പവിത്രീകരിക്കുമ്പോൾ ഭക്തിയുത സേവനത്തിനുള്ള അഭിരുചിയും ആസക്തിയും വളരുന്നു. അപ്പൊ ഇത് പവിത്രീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കുന്നത്. സാധന ഭക്തിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് രുചി, നിഷ്ഠ, ശ്രദ്ധ, സാധുസംഗ, ഭജന, ക്രിയ, നിഷ്ഠ, രുചി അങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഭാവഭക്തി, അതുകൊണ്ട് പ്രേമഭക്തി. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങള് മാറി പിന്നെന്താണ് ഭക്തിയുത സേവനത്തിലുള്ള അഭിരുചിയും ആസക്തിയും വളരും. അങ്ങനെ കാലക്രമത്തിൽ അങ്ങനെ വളർന്ന് അപ്പൊ തന്നെ കിട്ടൂല. അത് പിന്നെ കാലക്രമത്തിലാണ് പ്രേമത്തിലേക്കായിട്ട് മാറും എന്നാ പറയുന്നത്. ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നതാണ്. അത് മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം, അതായത് ഒരാളെ മാത്രം കേന്ദ്രീകരിക്കുക, ഭഗവാനെ മാത്രം കേന്ദ്രീകരിക്കുക, വേറൊരു വ്യക്തിയും ഒരു കേന്ദ്രബിന്ദു അല്ല, ഭഗവാനെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ. അതാണ് ശുദ്ധമായിട്ടുള്ള പ്രേമം എന്ന് പറയുന്നത്. ഭീഷ്മരെ പോലുള്ള പ്രമാണികന്മാർ വിശദമാക്കിയിട്ടുണ്ട്. മറ്റുള്ളവരെയുള്ള ആഭിമുഖ്യം പിൻവലിച്ച് വാത്സല്യം മുഴുവൻ ഒരാളിൽ മാത്രമായി സംവേശിക്കലാണ് ഭീഷ്മൻ പറയുന്നത്. ഈ ശുദ്ധ പ്രേമം 2 അവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റിപ്പതിപ്പിക്കാൻ കഴിയും. അശ്വത്മത മൂലവും ഭഗവാന്റെ അഹേതുക കാരുണ്യം മൂലവും. അപ്പൊ എന്താണ് ശരിക്കും നിയമം സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മളെന്താ പതുക്കെ നിയമങ്ങളൊക്കെ പാലിച്ച് പതുക്കെ ഉയർന്ന് ഭഗവാനിലേക്ക് എത്തും. അപ്പൊ ഇത് തന്നെ പറഞ്ഞ 2 തരത്തിലുണ്ട്. ഒന്ന് ഹർഷോത്മതമായ മൂലവും ഭഗവാന്റെ അഹേതുമായ കാരുണ്യ മൂലം. അപ്പൊ എന്താണ്, നമുക്ക് വളരെ ആഗ്രഹം വരുന്നത് അപ്പൊ ഭഗവാനിലേക്ക് എത്തും. പിന്നെ എന്താണ്, ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലും നമ്മ ഭഗവാനിലേക്ക് എത്തും. അതില് ഹർഷോത്മതമായത്തിന്റെ കാര്യത്തിന് പറയാണ്, മതഗ്രന്ഥങ്ങൾ വിധിച്ചിരിക്കുന്ന ഈ രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുത സേവനത്തിലെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ
ഭഗവാനോടുള്ള ഹർഷോത്മത പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാം. അതാണ് നമ്മുടെ നിയമങ്ങൾ അനുസരിച്ച് സാധന ഭക്തി എന്ന് പറയാം. വൈദ്യസാധന അതിൽ കൂടെ പോകുമ്പോൾ കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് രുചിയും ഇതൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ തെറ്റുകൾക്ക് ചെയ്യും, അനർത്ഥ നിവർത്തി ആ ഘട്ടമാണ്. നമുക്ക് പല കാര്യങ്ങളും തെറ്റുകൾ വരും. പിന്നെയും നമ്മൾ പറയും ഒരു കുട്ടി നടക്കുന്ന പോലെ വീഴും എണീക്കും, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ആയി പിന്നെ അത് സ്ഥിരത കൈവരിക്കും. അങ്ങനെ സ്ഥിരത കൈവരിക്കുമ്പോഴാണ് നമ്മൾ എന്താണ് ആ ഭക്തിയിലേക്ക് കടക്കണം. ആ സ്ഥിരത കൈവന്നു പിന്നെ ഭക്തിയുള്ള ആസക്തി വർദ്ധിക്കാൻ തുടങ്ങും. അങ്ങനെ ആസക്തി വർദ്ധിച്ച് അയ ലാസ്റ്റ് എത്തുമ്പോഴാണ് ആ പ്രേമഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അതാണ് അയ ആവാഹനം ചെയ്യാം. ഭക്തി സേവനത്തിലൂടെ ഈ ഹർഷോത്മത പ്രേമത്തെ കുറിച്ച് ശ്രീമദ് ഭാഗവത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഹർഷോത്മത പ്രേമം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്നതല്ല, കുറെ കാലങ്ങൾക്ക്, ചിലപ്പോൾ ജന്മജന്മാന്തരങ്ങൾ അതിനു വേണ്ടി വരുന്ന ഭക്തിഭാസനയുടെ നിയമാക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തന് തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണബോധം വികസിക്കുന്നു. ഇപ്രകാരം മനസ്സിലലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വയ്ക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നിടെ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ശോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുകളും ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. അപ്പൊ ഇതിങ്ങനെ ഉയർന്നു വരുമ്പോൾ ഭക്തിയുടെ സാധന കാര്യങ്ങളൊക്കെ ഉയർന്നു വരുമ്പോ നമ്മളിൽ ഉണ്ടാവുന്ന മാറ്റം നമുക്ക് തന്നെ അറിയില്ല എന്നാ പറയുന്നത്. നമ്മളെ കൃഷ്ണബോധം നമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് അപ്പോ ചില സമയത്ത് നമ്മൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഭഗവാനെ പറ്റി ചിന്ത മാത്രം വരുമ്പോ, നമുക്ക് മീരാബായിയുടെ കഥ അറിയാം അല്ലെ? മീരാബായി ഇപ്പൊ ചൈതന്യ മഹാപ്രഭു അങ്ങനെ തന്നെയാണ്. പിന്നെ അല്ലെ മീരാബായിയുടെ കഥ ആർക്കും അറിയാം? ഷോർട്ടായിട്ടൊന്ന് പറയോ? ഭഗവാനെ ഭർത്താവായിട്ട് സ്വീകരിച്ചിട്ട് അങ്ങനെ ഒരു ജീവിതം ചെയ്യുന്നത് മറ്റുള്ളവര് പ്രാർത്ഥന എന്ന് പറയും അല്ലേ? ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഭഗവാനെ സദാശിവം ഭഗവാന്റെ നാമം പാടി അതിൽ ആനന്ദം കണ്ടെത്താണ്. അപ്പൊ മറ്റുള്ളവർക്ക് ആ അവസ്ഥ മറ്റുള്ളവർക്ക് തോന്നും ഭ്രാന്തിയാണ് അതെ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. അതാണ് പറഞ്ഞത് ആ പ്രത്യേക അവസ്ഥയിൽ എത്തുമ്പോഴാണ് അങ്ങനെയൊക്കെ വരാന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെ. അപ്പൊ ഇതിൽ പറഞ്ഞത് തിരുനാമം ജപിക്കുന്നതിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ശോഭിച്ച് സംസാരിക്കും. അത് തന്നെ മറന്നു പോണ ഒരവസ്ഥ ഈ ഹർഷോത്മത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവും എന്ന് പറയാണ്. ആത്മജ്യോതിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോത്മതമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നു. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവശായ രൂപം സദാ ധ്യാനിച്ചു. ഭഗവത്കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റാരെയും ഭർത്താവായി സ്വീകരിക്കുന്ന അവൾ തയ്യാറല്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവ് എന്ന് അവൾ ഉറപ്പിച്ചു. അപ്പൊ പത്മപുരാണത്തിൽ ചന്ദ്രകാന്തി എന്നുള്ള ഒരു കൊച്ചുകുട്ടിയുടെ ഒരു സുന്ദരി കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ മീരബായിയുടെ കഥ പോലെ തന്നെ പത്മപുരാണത്തിലും പറയുന്നുണ്ട്. കാരണം ഏത് സമയവും ഭഗവാന് വേണ്ടി ഭഗവാനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി അതിനു വേണ്ടി എല്ലാ നിയമങ്ങളും പാലിക്കാൻ തുടങ്ങി. ഭഗവാന്റെ രൂപം ധ്യാനിക്കാൻ തുടങ്ങി, കീർത്തനങ്ങൾ പാടാൻ തുടങ്ങി. വേറൊരാളെയും ഭർത്താവ് വഹിച്ചിരിക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തുള്ള ലെവലിലേക്ക് നമ്മൾ എത്തും. ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യം, ആദ്യത്തെ പറഞ്ഞ ഹർഷോത്മകമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മളിങ്ങനെ പതുക്കെ സ്റ്റെപ്പ് വൈസ് ആയിട്ട് കയറുന്നത്. പിന്നെ അതിസാധാരണമായ കാരുണ്യം, ഭക്തൻ ഹർഷോത്മ പ്രേമത്തിൽ സദാ ഭഗവാനായ സമ്പർക്കം പുലർത്തുമെങ്കിൽ ആ സിദ്ധിക്ക് ഹേതു ഭഗവാന്റെ അത്യസാധാരണവും അഹേതുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. അപ്പോ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് ഇങ്ങനെ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ചെയ്ത് ആ അവസ്ഥ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ കാരുണ്യം കൂടെ വേണമെന്നാ പറയുന്നത്. നമ്മളിങ്ങനെ യന്ത്രം പോലെ പണിയെടുത്തിട്ട് ആ യന്ത്രം പോലെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടിയിട്ടില്ല. നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാലാണ് പരിപൂർണ അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അതാണ് പറഞ്ഞത്. സമ്പർക്കം പുലർത്തുന്നുമെങ്കിൽ സദാ ഭഗവാനുമായി സമ്പർക്കം പുലർത്തുന്നുവെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ അത്യസാധാരണവും അഹേതുവുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. ഇത്തരം അത്യസാധാരണമായ കാരുണ്യത്തിന് ഒരു ഉദാഹരണം ചന്ദ്രകാന്തി പോലെ തന്നെ രുക്മിണി ദേവി അങ്ങനെ തന്നെയല്ലായിരുന്നു. ഭഗവാന്റെ കഥ കേട്ട് താല്പര്യമില്ലായിരുന്നു. അതെ തന്നെ. രുക്മിണിയുടെ കഥ, രുക്മിണി ദേവി കണ്ടിട്ടില്ല ഭഗവാനെ, അറിയാലോ ആ കഥകളൊക്കെ. അങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഇപ്പൊ നമ്മ മീരാബായി അതേപോലെ തന്നെയാണ്.
അപ്പൊ അഹേതുമായ കാരുണ്യമാണെന്ന് മനസ്സിൽ ഇത്തരം അതിസാധാരണമായ കാരുണ്യത്തിന് ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തിൽ കൃഷ്ണ ഉദ്ധവരോട് പറയുന്നുണ്ട്. എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികുമാർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടില്ല, തപോനുഷ്ഠാനം ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിസാധനത്തിന്റെ സമുന്നതമായ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പൊ കാര്യം പറയുന്നു പറഞ്ഞു കഴിഞ്ഞാല് ഈ കാര്യങ്ങളെല്ലാതും ചെയ്യുന്നത്, അതായത് നമ്മള് സാധനകളൊക്കെ ചെയ്യുന്നത് ഭഗവാനിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോ ശരിക്കും മനസ്സിൽ ഭഗവാനോട് അടുത്ത വ്യക്തികൾക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് പറയണത് വൃന്ദാവനത്തിലെ ഗോപികമാര് ഉദാഹരണം പറയണത്. അവര് വേദങ്ങൾ പഠിച്ചിട്ടില്ല, അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടില്ല, തപാനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടില്ല, ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ചിട്ടാണ് അവരുടെ ജീവിതമെങ്കിൽ അവർക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാനായിട്ടുള്ള ജീവിതം കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് ഈ വേദങ്ങളും അതേപോലെ തന്നെ അനുഷ്ഠാനങ്ങളും നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും അതിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ചില വ്യക്തികൾക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് അത്രയും ഭഗവാനായിട്ട് ഭക്തി ഉണ്ടെങ്കിൽ അവിടെ പിന്നെ നിയമങ്ങളൊന്നും ബാധകല്ല. അതായത് വേറെ സിമ്പിൾ ആയിട്ട് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത് നമ്മൾ ഒരു പ്രൈം മിനിസ്റ്ററിന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടണമെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം അല്ലെ? പഞ്ചായത്ത് പ്രസിഡന്റാ അല്ലെങ്കിൽ MLA കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ പ്രസിഡന്റിനെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് സെക്യൂരിറ്റി ഓഫീസറെ കൂടെ പെർമിഷൻ ഒക്കെ വാങ്ങിച്ച് കുറെ സ്റ്റെപ്പുകൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് ആരെ ഒരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടണം, പ്രധാനമന്ത്രിനെ കാണണം. പക്ഷെ എന്താണ്, പ്രധാനമന്ത്രിനോട് നല്ല അടുപ്പുള്ള ഒരു വ്യക്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവരെ ഒരാളെ അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യമില്ല. അപ്പൊ എന്താണ്, പ്രധാനമന്ത്രി അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വേണ്ടി നിയമങ്ങള്. അപ്പൊ പ്രധാനമന്ത്രി ഒരു വിശിഷ്ട വ്യക്തിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഡയറക്റ്റ് കിട്ടില്ല. അപ്പൊ ഇതിന് നമ്മൾ നിയമങ്ങൾ അനുസരിച്ച് പോണ്ടി വരും. പക്ഷെ നമുക്ക് പ്രധാനമന്ത്രിയോട് നേരിട്ട് കണക്ഷൻ ഉണ്ടെങ്കിലോ നമുക്ക് ഇവരെ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല. അപ്പൊ എന്താണ്, അത് പ്രധാനമന്ത്രിയുടെ കാരുണ്യമാണ് അല്ലെ? കാരണം ആ വ്യക്തിയും പ്രധാനമന്ത്രിയോട് കണക്ഷനാണ് എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാനെ കിട്ടണമെങ്കിൽ നിയമപരമായിട്ട് തന്നെ പോകണം. പക്ഷെ എന്താണ്, നമ്മുടെ ഉള്ളിൽ ഭഗവാനുള്ള അത്ര ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ നിയമത്തിന്റെ ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ആഗ്രഹം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാ നിയമങ്ങളും. അതാണ് ഉദാഹരണം പറയുന്നത്. ഇവരെ കാര്യം പിന്നെ ഒന്നും കൂടി ഉണ്ട്. ബാക്കിലേക്ക് പോകുമ്പോൾ അവര് മുൻജന്മങ്ങളിൽ പല അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷെ എന്നിരുന്നാലും പറയുന്നത് ഇത്രേ ഉള്ളൂ, നമ്മളതിന്റെ ഉള്ളടക്കം ശ്രദ്ധിക്കണം. ആ മെയിൻ പോയിന്റ് ഇത്രേ ഉള്ളൂ. ആ ലെവലിൽ എത്താൻ വേണ്ടിയാണ്, ആ സ്നേഹബന്ധത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ഈ നിയമങ്ങളെല്ലാതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെയും ശ്രീമദ് ഭാഗവതത്തിലെ ഗോപികമാരുടെയും ഉദാഹരണത്തിന് ഒരു കാര്യം സ്പഷ്ടമാണ്. തന്റെ സ്ഥിതി എന്ത് തന്നെയിരുന്നാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോന്മതമായ പ്രേമത്തോടെ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങൾ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അതിസാധാരണമായ കാരുണ്യം കൊണ്ട് കലപ്പില്ലാത്ത ഭക്തി സേവനത്തിന്റെ സമുന്നത സമ്പൂർണത നേടും. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും ഗോപികന്മാരുടെയും ചന്ദ്രകാന്തയുടെയും ഉദാഹരണം വെച്ച് നമുക്ക് പറഞ്ഞു തരാണ്. കാരണം ഇത്രേ ഉള്ളൂ, ഭഗവാനെ പറ്റി സദാ സ്മരിക്കുക. അത് നിയമമല്ലാതെയും നിയമം ഇല്ലെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, നിയമമെങ്കിലും കുഴപ്പമില്ല, നിയമം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ലക്ഷ്യം ഭഗവാന്റെ സ്മരണയാണ്. അങ്ങനെ ഭഗവാന്റെ സ്മരണ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ എന്തൊരു സമ്പൂർണ്ണ ഘട്ടം നേടും, സമ്പൂർണ്ണ അവസ്ഥയിൽ അവരെത്തും എന്ന് പറയുന്നു. അതായത് നമ്മൾ പഠിക്കുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് പരീക്ഷയിൽ മാർക്ക്. അപ്പൊ പഠിച്ച കുട്ടിക്ക് പിന്നെ രണ്ടാമത് പഠിക്കേണ്ട ആവശ്യമില്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അവസ്ഥ. ഭഗവാൻ അതിസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതായി പറയപ്പെടുന്ന പരോപേക്ഷ കൂടാതെയുള്ള കൃഷ്ണ അഭിമുഖത്തിൽ രണ്ടായി തിരിക്കാം. പിന്നെ ഇനി വീണ്ടും തിരിക്കുകയാണ്. ഏത്? ഇപ്പൊ നമ്മൾ ഹർഷോത്മതമായ പ്രേമത്തെ പറ്റി പറഞ്ഞല്ലേ. ഹർഷോത്മത പ്രേമം നമ്മൾ സാധനം ഭക്തിയിലൂടെ വളർത്തി ഉയർത്തി കൊണ്ടുവരുന്നു. പിന്നെ ഭഗവാന്റെ ഒരു കാരുണ്യം കൂടെ ഉണ്ടാകുമ്പോൾ അത് പരിപൂർണതയാവുള്ളൂ. അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ നിയമങ്ങളൊക്കെ പാലിച്ചു പോണത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ കാരുണ്യം എന്ന് പറയുന്നത്, ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത് തന്നെ പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെ കൃഷ്ണാവൃത്തി രണ്ടായി തിരിക്കും. അതിനെ തന്നെ രണ്ടായിട്ട് തിരിക്കുകയാണ്.
ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്തത്. ഭഗവാന്റെ മഹത്വം, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമദീപോത്തമ പുരുഷനാണ്. അപ്പൊ നമുക്ക് ഭഗവാനോട് ഒരു ആദരവാണ് വരുന്നത്. മറ്റേത് ബാഹ്യ പരിഗണനയും ഒന്നും കൂടാതെ അനൈച്ഛികമുണ്ടായ കൃഷ്ണാഭിമുഖ്യം ഒന്നെന്ന് അറിയുമ്പോ അതിന് പെട്ടെന്ന് നമുക്ക് വേറെ രീതിയിൽ പറയുമ്പോ പ്രൈം മിനിസ്റ്ററിന്റെ കേസ് തന്നെ എടുക്കാം. പ്രൈം മിനിസ്റ്ററിന്റെ കേസ് എന്താണ്? പൊസിഷനാണ് ആ വ്യക്തിനെ ഉയർന്നതാക്കുന്നത് അല്ലെ. അപ്പൊ പ്രൈം മിനിസ്റ്ററിനോട് നമുക്ക് വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും, ഭയങ്കര ആദരവായിരിക്കും. ഭഗവാനോട് ഭയങ്കര ആദരവാണ്. കാരണം പരമദിവോത്തമ പുരുഷനാണ്, എല്ലാതും നിയന്ത്രിക്കുന്നതും എല്ലാവരുടെ ഉള്ളിലുള്ളതും ഒക്കെ ഭഗവാനാണ്. അടുത്ത ലെവൽ എന്ന് പറഞ്ഞത് എന്താണ്? മറ്റേത് ബാഹ്യ പരിഗണനകൾ കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. അവിടെ ഭഗവാന്റെ തത്വം ഒന്നുമല്ല, ഭഗവാൻ ഇഷ്ടമാണ്. ഇപ്പൊ നമ്മളെ വീട്ടിലെ മകളോ മകനെ പോലെ, മകൻ എന്തായാലും മകൾ എന്തായാലും ഒന്നുമില്ല, നമുക്ക് അവരിഷ്ടമാണ്. ഈ രണ്ടാമത്തെ അവസ്ഥ, അതിന് ബാഹ്യ പരിഗണനകൾ ഒന്നുമില്ലാതെ അനൈച്ഛികമുണ്ടായ കൃഷ്ണാഭിമുഖ്യവും. ആദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണാഭിമുഖ്യമായ വാത്സല്യം സ്ഥിരപ്രേമം ഒരാൾ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങളും ഭഗവത് രൂപപ്രാപ്തി, ഭഗവത് ഐശ്വര്യപ്രാപ്തി, ഭഗവത് ലോകപ്രാപ്തി, ഭഗവത് സമ്പർക്ക പ്രാപ്തി കൈവരുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. ഹരിബോൽ ഹരിബോൽ, ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് നമുക്ക് അത് ഭഗവാനോട് ആദരവ് പോലെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ നിന്നുണ്ടാവുന്ന ഗുണങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവിടെ നിന്ന് വരുമ്പോൾ എന്താണ്? ഭഗവത് പ്രാപ്തി, ഭഗവത് രൂപം, അതായത് മോക്ഷം, മുക്തി, 5 തരം മുക്തികൾ നമുക്ക് ലഭിക്കും. അതിൽ നിന്ന് ഭഗവാനെ ആദരവോടുകൂടിയാണ് ഭഗവാനെ നമ്മൾ പ്രേമിക്കുന്നത്. അപ്പൊ അതിന് നിയമങ്ങളൊക്കെ പാലിച്ച്, ഒരു പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത് പോണ പോലെ നിയമങ്ങളൊക്കെ പാലിച്ച് നമ്മൾ കറക്റ്റായിട്ട് റൂൾസും റെഗുലേഷൻസ് ഒക്കെ വെച്ച് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് ഇതെല്ലാതും. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തിയുത സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമൊക്കെയല്ലാതെ ഭക്തി സേവനം എന്നതാണ് അർത്ഥം. നാരദ പഞ്ചരാത്രം വ്യക്തമാക്കുന്നത്. രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ ആദ്യത്തെ എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? നമ്മൾ ആദരവോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വേറൊരു ഗുണം കിട്ടും. അല്ല, ഭഗവാനോട് ആദരവൊന്നുമില്ല, ഭഗവാൻ എന്റെയാണ് എന്ന് മാത്രം ചിന്തിച്ചിട്ട്, നമ്മുടെ മകനെ പോലെ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വേറൊരു ഗുണമാണ് കിട്ടുക. രണ്ടാണ് കിട്ടുക. ഒന്ന് ആദരവോടുകൂടി, ഭഗവാൻ വലിയ അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണ്, എല്ലാവരും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഒരു ആദരവാണ് നമ്മൾക്കുള്ളത്. അങ്ങനെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ പ്രേമമാണ്, അവൻ എന്റെയാണ് എന്നുള്ള ചിന്താഗതി. അതാണ് രണ്ടാമത്തെ ലെവല്. അവിടെ വരുമ്പോൾ എന്താണ്? അവിടെ വരുമ്പോൾ വ്യക്തിഗതമായ ലാഭം, അവിടെ ലാഭമില്ല. മറ്റേത് മുക്തി കിട്ടും നമുക്ക്, ഇവിടെ ലാഭമില്ല. ആ ലാഭമില്ലാതെ തീരും. അതാണ് ശരിക്കും കൃഷ്ണപ്രേമം. കൃഷ്ണനുമായി നിരന്തരം പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനിൽ തന്നെ മനസ്സേകാഗ്രയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. ഇതാണ് മാർഗം. ഏതാണ്? ഇവിടെ കൃഷ്ണനെ ആകർഷിക്കുന്നത്, കൃഷ്ണൻ ആകർഷിക്കുന്നത് ഭക്തിയാണ്. അവിടെ നിയമങ്ങളൊന്നും ബാധകമല്ല. അതാണ് പരിപൂർണ അവസ്ഥ. നമ്മൊരു അല്പമെങ്കിലും നിയമം അവിടെ ഭഗവാനോട് ആദരവ് കാണിക്കുമ്പോ അതിന്റെ ഡയറക്ഷൻ മാറാണ്. ഭഗവാനോട് പ്രേമഭക്തി കാണിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് വേറെ ഒന്നാണ്. ഇപ്പൊ പ്രേമഭക്തിക്കാണ് ഏറ്റവും ഉയർന്നതെന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം മറ്റേ തെറ്റൊന്നല്ല, ഒരു കാര്യങ്ങളും അന്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്നത് തെറ്റല്ല, അതിലേറ്റവും ഉയർന്നത് എന്ന് പറയുന്ന പോലെ തന്നെ. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ ജോലിയും ഒരേപോലെ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ജോലി നമ്മൾ കുറച്ച് കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞത് എല്ലാതും നല്ലത് തന്നെയാണ്. പക്ഷെ അതിലെ ഏറ്റവും ഉയർന്നത് അതാണ് കൃഷ്ണപ്രേമം. അവിടെ എന്താണ്? നമ്മുടെ സെൽഫായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. ഭഗവാൻ ആദരിക്കുക എന്ന് പറയുമ്പോൾ തന്നെയും അത് ചെറുതായിട്ട് പ്രേമഭക്തി എന്ന് താങ്ങും. നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ നമ്മുടേന്ന് ചിന്തിക്കുമ്പോ പിന്നെ ആദരവ് ഉണ്ടാവില്ല, അല്ലെ? നമ്മളെ വീട്ടില് ഹസ്ബൻഡും വൈഫും ആദരവാണോ? അല്ലെ? അത് എന്റെയാണ്, അങ്ങനെ ഒരു കൺസെപ്റ്റ്. പ്രേമഭക്തിയുടെ പ്രത്യേകത അതാണ്. കൃഷ്ണനിൽ നിന്ന് മനസ്സ് ഏകാഗ്രമാക്കി ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. അതാണ് ഫൈനൽ. മറ്റൊരു വിധത്തിൽ പറഞ്ഞ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമ വൈഷ്ണവൻ. അപ്പൊ ആ ഭക്തി മാത്രം, വേറൊന്നുമില്ല, അത് മാത്രം ചിന്തിക്കുന്നവനാണ് വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ഉത്തമ വൈഷ്ണവൻ.
വൈഷ്ണവം എന്ന് പറഞ്ഞാൽ നമുക്ക് പലതിനും തിരിക്കാൻ ഏറ്റവും ഉയർന്ന ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ പറ്റി സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഗോപികന്മാർ. അവരെപ്പോഴും ഭഗവാനെ പറ്റി മാത്രം ചിന്തിക്കുന്നവരാണ്. അതാണ് ഗോപികന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നു പറയുന്നത്. പിന്നെ അപ്പൊ ആ 2 പോയിന്റ് ക്ലിയർ ആയില്ലേ? ഇതിൽ വല്ല സംശയം ഉണ്ടാവും? അതിന് തന്നെ ജീവിക്കേണ്ടി വരും, ഒറ്റയ്ക്ക് ജീവിക്കണം. അത് നമ്മൾ അങ്ങനെയല്ല. നമ്മള് ജീവിതം എന്ന് പറയുമ്പോൾ ഈ ജീവിതം മാത്രമല്ല, നമുക്ക് ഇനിയും ജീവിതങ്ങൾ ബാക്കിയുണ്ട്. നമ്മൾ ട്രെയിനിൽ ഇരിക്കുകയാണ്. നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേഷൻ പോരുന്നു, ആ സ്റ്റേഷനിൽ കൂടെ കയറുന്നു പോണു, നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയാണ് നമ്മുടെ ജീവിതങ്ങൾ. ഈ ജന്മം കഴിഞ്ഞു, അടുത്ത ജന്മം കിട്ടി. അതായത് കോട്ടയത്ത് നിന്ന് വണ്ടി വിട്ടു, പിന്നെ നമ്മൾ അടുത്ത സ്റ്റേഷനായിട്ടുള്ള എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ എറണാകുളത്ത് നിന്ന് വണ്ടി വിടും, പിന്നെ തൃശ്ശൂരിലെത്തും എന്നത് പറഞ്ഞ പോലെ നമ്മൾ യാത്ര ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റാത്തത് അടുത്തത് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നതാണ്. നമുക്ക് ഒരു ജന്മം കൊണ്ടൊന്നും തീരൂല. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ? ദേവിഹേഷി ഗുണമയ മമമായ ദുരന്തയ. അത് ഇടക്കിട്ട് ഓർമ്മിക്കാം. പിന്നെ അതിൽ തന്നെ വേറെ ഇമ്പോർട്ടൻസ് സ്വല്പം അഭ്യസ്തത്രായത മഹത്വഭയ. ഇത് 2 ഭഗവാനാണ് പറയുന്നത്. കുറച്ചെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാല് അതിന് പിന്നെ വരുന്ന അതിനോട് വേറെ കണ്ണ് അന്ധകാലച്ച മാമേവ സ്മരണ മുക്ത കളയവരും. അതും ഭഗവാൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പൊ എന്താണ്? നമുക്ക് നമ്മുടെ ഭാവഭക്തി വളർത്തി കൊണ്ടുവരാം. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് പറയുന്നല്ലോ സർവധർമ്മം പരിത്യജ്യ മാമേ. ശരണം ഭജ. അത് ലാസ്റ്റ് പറയുന്നത്. അത് 18-ാം അധ്യായത്തിൽ ലാസ്റ്റാണ് ഭഗവാൻ പറയുന്നത്. ആ അവസ്ഥയിൽ നമ്മൾ എത്തണം. അതാണ് ലക്ഷ്യം. അവിടെ എത്തുമ്പോഴാണ് ഈ പ്രേമഭക്തി വരുന്നത് അല്ലെ? പ്രേമം എന്ന് പറയുമ്പോൾ അതൊന്നല്ല. പ്രേമത്തിന് വേണ്ടി എന്തും ചെയ്യും നമ്മൾ. ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കാണൂല. നമ്മളെ കണ്ണ് അതോടെ അടയും അല്ലേ? ആ അവസ്ഥയാണ് അവിടെ എത്തുമ്പോഴാണ് എന്ത് പറയുന്നത്? അല്ല സർവധർമ്മം പരിത്യജ്യ മാമേഹ ശരണം പ്രേ അഹംതു അത് പറയാൻ കാരണം എന്താണ്? ആ അവസ്ഥയിൽ എത്തണം. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാവരും എടുക്കും. ഇനി പറയുന്ന ഉത്തമ ഭക്തന്മാരായിട്ടുള്ള സമ്പർക്കം. ഭക്തിയുടെ വളർത്താനുള്ള മാർഗങ്ങൾ വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനം എന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ എന്താണ്? 2-3 സ്റ്റെപ്പുകളുണ്ട്. ആദ്യം ഭക്തി വളർത്താനുള്ള മാർഗങ്ങളാണ് പറഞ്ഞത്. നമ്മൾ വളർത്തി അത് കഴിഞ്ഞിട്ട് വിശ്വാസമാണ് ഭക്തിയിലേക്ക് പിന്നെ നമ്മൾ നിയമങ്ങൾ പഠിച്ചു. പിന്നെ അതിൽ ഉറച്ച് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കയറുന്നത്. വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉത്തമ ഭക്തരുമായി ബന്ധം സ്ഥാപിച്ച് ഭക്തിയിൽ വേഗത്തിൽ പുരോഗമിക്കാം. ആദ്യം നിയമങ്ങൾ പാലിക്കുന്നു, പിന്നെ അതിൽ വിശ്വസിക്കുന്നു, പിന്നെ അതുപോലുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഉന്നതമായ ഭക്തന്മാരായിട്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നു. അങ്ങനെ ബന്ധം സ്ഥാപിക്കുമ്പോൾ ഭക്തിയിലേക്ക് നമുക്ക് പെട്ടെന്ന് പുരോഗമിക്കാൻ സാധിക്കും. വിശ്വാസത്തോടെയുള്ള ഉത്തമ ഭക്തന്മാര് ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമജപം നടത്താനും അവസരമാകും. ഇതിലൂടെ ഗ്രാജ്വലി ഭക്തിയിലേക്ക് വരാനുള്ള വിവിധ ഘട്ടങ്ങൾ വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം അനുഭവപ്പെടുന്നു. അപ്പൊ എന്താണ്? നമുക്ക് നിയമങ്ങൾ മനസ്സിലായി. ആ നിയമങ്ങൾ നമ്മൾ പരിപാലിക്കണ്. അതോടുകൂടി കുറച്ച് കഴിയുമ്പോൾ ഭഗവാന്റെ അടിയുറച്ച ഒരു വിശ്വാസം വരുന്നു. അപ്പൊ അടുത്ത സ്റ്റെപ്പായ ശുദ്ധ ഭക്തന്മാരുമായിട്ട് നമ്മൾ കൂടിക്കലരുന്ന്. അപ്പൊ അവരിൽ നിന്ന് കൂടുതലായിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് വീണ്ടും നമ്മൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ പതുക്കെ നമ്മൾ എന്താണ്? വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം അനുഭവപ്പെടാൻ തുടങ്ങും. ഇങ്ങനെ പതുക്കെ നമുക്ക് ഉയരും. നമുക്ക് പെട്ടെന്ന് ഭക്തി കിട്ടില്ല. ഭക്തി എല്ലാവരിലും ഉണ്ട്, വേരിയേഷൻസ് ഉണ്ടാവും. ഒരാളെ ഭക്തിയല്ല, ഒരാളെ ഭക്തി ഒക്കെ വ്യത്യാസം ഉണ്ടാവും. എല്ലാവരും ഭക്തന്മാർ തന്നെയാണ്, അതിനൊരു സംശയമില്ല. അതൊക്കെ ശരിയാണ്. പക്ഷെ അതിന് ഉയർന്ന തലം, ഉയർന്ന തലത്തിൽ എത്താൻ വേണ്ടി നമ്മൾ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതാണ് ഇതിൽ പറയുന്നത്. മഹാഭാഗ്യവന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങളിൽ ഒരു കേവല വിദ്യാർത്ഥി ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നു മനസ്സിലാക്കാൻ വിഷമമാണ്. അപ്പൊ ഇങ്ങനെ പരിപൂർണ ഘട്ടത്തിൽ എത്താ എന്ന് പറയുമ്പോൾ അതിന്
അത് ഈസി അല്ല എന്നാ പറയുന്നത്. അത്രേ ഉള്ളൂ. അത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഉയരണം. വെറുതെ ഗ്രന്ഥങ്ങൾ മുഴുവൻ വൈദിക ഗ്രന്ഥങ്ങൾ പഠിച്ചത് കൊണ്ട് ഇത് നമുക്ക് മനസ്സിലാക്കി. ഇത് അനുഭവമാണ്, ജ്ഞാനമല്ല. ജ്ഞാനത്തിൽ നിന്ന് അനുഭവത്തിലേക്ക് കടക്കണം. അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പഞ്ചസാര കണ്ടുകൊണ്ട് മനസ്സിലാവില്ല അല്ലെ, പഞ്ചസാര അത് രുചിച്ചു നോക്കണം എന്നത് പറഞ്ഞ അനുഭവമാണ് നമ്മളിലേക്ക് കൊണ്ടുപോകുന്നത്. അത് കാരണമാണ് നമ്മൾ വൈദിക ഗ്രന്ഥങ്ങൾ മുഴുവനും പഠിച്ചത് കൊണ്ട്, ജ്ഞാനമുള്ളത് കൊണ്ട് നമ്മൾ എല്ലാ ശ്ലോകങ്ങളും ബൈഹാർട്ട് ചെയ്ത് അത് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ വിശ്വാസത്തിലേക്ക് കടക്കാത്തത്, ആ വിശ്വാസമാണ് കിട്ടാത്തത്. പരിപൂർണമായിട്ടുള്ള വിശ്വാസമാണ് നമുക്ക് കിട്ടുക. ദ്രൗപദീനെ ചിന്തിച്ചാൽ മതി. ആ വിശ്വാസം 100% ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം, അത് ആ ഒരു പോയിന്റാണ് നമ്മൾ പിടിച്ചു നിർത്തുന്നത്. നമ്മള് രണ്ട് കൈ, ഒരു കൈ ഭഗവാനെ, ഒരു കൈ നമ്മുടെ ഭൗതികതനും പിടിച്ചു നിൽക്കും. ഇതും വിടൂല അതും വിടൂല. അപ്പൊ നമ്മൾ ഇങ്ങനെ നിൽക്കും. മനസ്സിലായ? അവിടെ വേണം ഇവിടെ വേണമെന്ന് പറയും. ഇവിടെ ഈ കൈ വിട്ടാലോ ഭഗവാൻ കൊണ്ടുപോകുള്ളൂ. അതാണ് ഭഗവാൻ പറയുന്നത്. സർവധർമ്മ പരിത്യാഗം, എല്ലാം വിടും നീ, പക്ഷെ വിടൂല നമ്മൾ അതും വേണം ഇതും വേണം. മനസ്സിലായി? മറ്റുള്ള നിരീശ്വരവാദികൾ പിന്നെ ഇത് മാത്രം പിടിച്ചിരിക്കുന്നേക്ക. നമുക്കിത് രണ്ടും കൂടെ നിൽക്കുമ്പോ ശരിക്കും അതും വിടണം എന്നാ പറയുന്നത്. അത് അനുഭവിക്കണം എന്നാ പറയുന്നത്. അറിഞ്ഞാൽ മാത്രം പോലെ അത് നമ്മൾ അനുഭവിക്കണം. അപ്പൊ അന്ന് വൈദിക ഗ്രന്ഥങ്ങൾ, അതായത് ഉദ്ദേശിക്കുന്ന ത്രിവേദികൾ, വേദം പഠിച്ച വ്യക്തികൾ, അവര് തന്നെ ഇത് വിടണില്ല. വേദം മുഴുവനും പഠിച്ച വ്യക്തികളും അതിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, അതിലാണ് കർമ്മകാണ്ഡൊക്കെ വരുന്നത്. പല ഗുണങ്ങളൊക്കെ കിട്ടും. പലവിധം പൂജകളും പല ദേവന്മാരും പല രീതിയിൽ പൂജകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 100% അതിൽ വരുന്നതാണ്. നമ്മള് വേദത്തിൽ തന്നെ കുറെ പാട്ടുകളുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഭൗതികമായിട്ട് ബന്ധപ്പെട്ടിട്ട കാര്യം, ഇപ്പൊ ജാതകം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഭൗതികമായിട്ടുള്ള കാര്യം, അത് ആത്മീയമല്ല ശരിക്കും. ജാതകം, അതേപോലെ തന്നെ ധനുർവിദ്യ, ആയുർവേദം, ഇതൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് പഠിച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്യാം. അതൊന്നല്ല ശരിക്കും. അതൊക്കെ ഇതിന്റെ നമ്മള് ഭൗതികത വേണം. അതായത് നമ്മൾ എന്തിരിക്കും, നമ്മളെ ഭഗവാനിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മളെ ശരീരവും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അഷ്ടാംഗയോഗം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് മുഴുവനും പഠിച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കൂല നമ്മള്. ഗ്രന്ഥങ്ങളൊക്കെ ബൈഹാർട്ടായിരിക്കും എല്ലാം കാര്യം, പക്ഷെ വിശ്വാസം നിറഞ്ഞ ഒരു അനുഭവമാണെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാൻ വളരെ വിഷമമാണ്. നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നു, ദേവി, ഭഗവത് പ്രേമത്തിന്റെ അശ്വത്മാദം വളർത്തെടുത്തിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദി മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ പാർവതിയോട് പറയാനും, അതായത് ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു കൊടുക്കുകയാണ്, അശ്വത്മത പ്രേമം വളർത്തിയിട്ടുള്ള വ്യക്തികൾ, ആ ലെവലിലേക്ക് ഉയർന്നിട്ടുള്ള വ്യക്തികൾക്ക് പിന്നെ ശരീരത്തിന്റെയോ മനസ്സിന്റെയോ ഉണ്ടാകുന്ന സുഖമായാലും ദുഃഖമായാലും അവരെ ദർശിക്കാൻ കഴിയില്ല. അവർക്ക് സുഖവും ദുഃഖവും പിന്നെ ഇല്ല. ഈ ശരീരം അതുപോലെ മനസ്സും ഇതൊന്നും ബാധിക്കില്ല. ആത്മാവ് ആ സമയത്ത് ഭഗവാനിൽ രമിക്കുകയാണ് ചെയ്യുക. ഭഗവാനിലെ സന്തോഷം അല്ലെ, ആനന്ദം അനുഭവിക്കുന്ന വ്യക്തികൾക്ക്, അശ്വത്മത പ്രേമം വന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളോ സുഖങ്ങളോ ഉണ്ടാകില്ല. അവർ അതിനെപ്പറ്റി ചിന്തിക്കണില്ല. അവര് വേറൊരു ലോകത്താണ്. പിന്നെ ഈ ലോകത്തിന്റെ ബന്ധം അവർക്കറിയാം. അതാണ് പറയുന്നത്. അതാര്? പരമശിവൻ സതിദേവിനോട് പറഞ്ഞു കൊടുക്കണം. അതീന്ദ്ര സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാലഭട്ട ഗോസ്വാമിയുടെയും രഘുനാഥ ഗോസ്വാമിയുടെയും അതീന്ദ്ര സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധമായി രൂപഗോസ്വാമി ലഭിച്ച ഭക്തിരസാമൃത സിദ്ധു എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം ഭാഗം ഇങ്ങനെ അവസാനിപ്പിക്കുന്നു. അതീന്ദ്രിയ സൗന്ദര്യം, അതിൽ ആകർഷരാവുന്ന എല്ലാവരും. അപ്പൊ ആരാണ്? നമുക്ക് ഗോസ്വാമിമാര് പറയാണ്. ഇപ്പൊ സനാതന ഗോസ്വാമി ആയാലും രൂപ ഗോസ്വാമി ആയാലും രഘുനാഥദാസ് ഗോസ്വാമി ആയാലും ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥദാസ് ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, അങ്ങനെ 6 ഗോസ്വാമിമാരാണ് മെയിൻ ആയിട്ടുള്ളത്. ഇവരെല്ലാതും പറഞ്ഞു വരുന്നത് എന്താണ്? ആ അതീന്ദ്ര സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാനുള്ള കഴിവുണ്ടാവണം. അങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം? അതാണ് നമ്മുടെ ഈ 1 തൊട്ട് 19 വരെയുള്ള ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത്. ഭക്തിരസാമൃതന്റെ രചനകാലത്തെ ശ്രീല ജീവ ഗോസ്വാമി സജീവമായി രംഗത്തില്ലായിരുന്നു എന്ന് വേണം മുകളിൽ പ്രസ്താവനത്തിൽ നിന്ന് മനസ്സിലാക്കാം. ജീവഗോസ്വാമി ഞാൻ പറഞ്ഞില്ലേ, അതായത് സനാതന ഗോസ്വാമിയുടെയും
അതുപോലെ തന്നെ സനാതന ഗോസ്വാമിയും രൂപ ഗോസ്വാമിയും ചേട്ടനനിയന്മാരാണ്, ജ്യേഷ്ഠ സഹോദരന്മാരാണ്. പിന്നെ അനുപമ ഗോസ്വാമി എന്ന് പറഞ്ഞ ഒരു വ്യക്തികളുണ്ടായിരുന്നു. അവർ 3 പേരും സഹോദരങ്ങളായിരുന്നു. അനുപമ ഗോസ്വാമിയുടെ മകനാണ് ജീവ ഗോസ്വാമി. അപ്പൊ ജീവ ഗോസ്വാമി ആ സമയത്ത് ഇത് ഗ്രന്ഥം രചിച്ച സമയത്ത് ഉണ്ടായിരുന്നില്ല, കാരണം അത്തരം പ്രായത്തിന്റെ എന്തെങ്കിലും വ്യത്യാസമായിരിക്കാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഇതിൽ വരാതിരുന്നത് എന്ന് പറയാം. ശരിക്കും ഉപദേശാമൃതം ജീവ ഗോസ്വാമിക്ക് രൂപ ഗോസ്വാമി അയച്ചു കൊടുത്താണ്, അല്ലെ? അറിയാലോ അത്. ഉപദേശാമൃതം എങ്ങനെയാണ് ഒരു ഭക്തൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ രൂപ ഗോസ്വാമിയാണ്. അപ്പൊ എന്താണ് നമ്മൾ രൂപാനുഗ എന്ന് പറയുന്നത്? നമ്മളെങ്ങനെ രൂപ ഗോസ്വാമിനെ അനുഗമിക്കുന്നവരാണ്. രൂപ ഗോസ്വാമിയാണ് ശരിക്കും നിയമങ്ങൾ ഉണ്ടാക്കിയത് ഭക്തിപരമായിട്ട്. ചൈതന്യ മഹാപ്രഭു ശരിക്കും രൂപ ഗോസ്വാമിനെയാണ് ഏൽപ്പിക്കുന്നത്. നമ്മള് ഭക്തി കാര്യങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളിലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പരിപൂർണ ഭക്തി എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, അതിന്റെ നിയമങ്ങൾ ഉണ്ടാക്കാൻ ആരെ ഏൽപ്പിച്ചത്? രൂപ ഗോസ്വാമിനെയാണ് ഏൽപ്പിച്ചത്. അങ്ങനെ രൂപ ഗോസ്വാമിയാണ് ശരിക്കും അതിന്റെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, എല്ലാം ഭക്തിപരമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അത് വെറുതെ ഉണ്ടാക്കാൻ പറ്റില്ല, അതിനെല്ലാത്തിന്റെയും ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ കോട്ടിങ് വേണം, അല്ലെ? അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്താണ്. അപ്പൊ അത് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ശരിക്കും. അതാണ് നമ്മൾ രൂപാനുഗ എന്ന് പറഞ്ഞത്. അപ്പൊ ശരിക്കും നമ്മൾ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപ ഗോസ്വാമിനെയാണ്. അതാണ് പറഞ്ഞു വരുന്നത്. പക്ഷെ പ്രഭുവിന്റെ കൂടെ എപ്പോഴും ഉള്ളത് സനാതന ആ സ്വാമിയില് എന്താണ് നിത്യാനന്ദ. നിത്യാനന്ദ് അത് പഞ്ചതത്രം, അതായത് ചൈതന്യ മഹാപ്രഭു ഇവരെന്ന് പറയുന്നത് വൃന്ദാവനത്തിലാണ് ഇവര് ഡ്യൂട്ടി. ആര്? ഈ 6 ഗോസ്വാമിമാര്. മറ്റൊരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അവര് ഭഗവാന്റെ കൂടെ തന്നെ, ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ തന്നെയാണ് നിത്യാനന്ദ പ്രഭുവും, അതുപോലെ തന്നെ ശ്രീ ചൈതന്യ, പിന്നെ ആരൊക്കെയാണ്? ചൈതന്യ പ്രഭു, നിത്യാനന്ദ, ശ്രീവാസാദി, ഗൗരിദത്തൻ. ഇവരൊക്കെ എന്താണ്? കൂടെ ഉള്ളവരാണ്. ഭഗവാന്റെ കൂടെ തന്നെ ആത്മീയമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഈ 6 പേരെന്ന് പറഞ്ഞാൽ വൃന്ദാവനം കേന്ദ്രീകരിച്ചിട്ട് നമ്മളെ ഗ്രന്ഥങ്ങളെ, വൈദ്യ ഗ്രന്ഥങ്ങളെ മുഴുവനായിട്ടും പഠിച്ച് അതില് ഭക്തിപരമായിട്ടുള്ള പോയിന്റുകൾ എടുത്ത് അതിനനുസരിച്ചുള്ള ഗ്രന്ഥങ്ങൾ തയ്യാറാക്കാം. ഒന്നാമത്തത്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തിലുള്ള ക്ഷേത്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് ഭക്തിനെ പറ്റി പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ 3 കാര്യമാണ് ഇവർക്ക് കൊടുത്തിരുന്നത്. അതാണ് അവിടെ ക്ഷേത്രങ്ങൾ പോയിട്ടുള്ള രാധമോഹന, പിന്നെ രാധമോഹന ക്ഷേത്രം, പിന്നെ സുന്ദർ. അപ്പൊ ഇതൊക്കെ കൊലേ ക്ഷേത്രങ്ങൾ അവര് പണിയേൽപ്പിച്ചാണ്, അവരുടെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പുനരുജ്ജീവിക്കുന്നുണ്ട് പല ക്ഷേത്രങ്ങളും. ഇതൊക്കെ അവരെ ചെയ്തത്. ഈ ഗ്രന്ഥങ്ങള് മെയിനായിട്ടുള്ള വലിയ വലിയ ഇങ്ങനത്തെ ഭക്തിപരമായിട്ടുള്ള ഗ്രന്ഥങ്ങള് എല്ലാത്തിനും നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ പഠിച്ചത് ഭക്തിരസാമൃത സിന്ധാണ്. അതിൽ ശ്രദ്ധിച്ചാൽ അറിയാം എന്താ ചെയ്യണത്. എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ട് പറഞ്ഞു തരാണ് നമുക്ക്, അല്ലെ? പുരാണങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ട് പറഞ്ഞു തരാണ്. ഭക്തിയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാണ്, നമുക്കൊരു ഗൈഡൻസ് തരാണ്. അപ്പൊ അവരുടെ ഡ്യൂട്ടി അതായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്തത സഹചാരികളെ പോലെ നിന്നിരുന്നതാണ്. അത് ചൈതന്യ പ്രഭുവും അവരും ഒന്ന് തന്നെ എന്നുള്ളൂ. അത് ഭഗവാൻ അവതരിച്ചപ്പോ തൊട്ടരുത്ത്, അല്ലെ? പ്രൈം മിനിസ്റ്റർ ഉണ്ടാവുമ്പോ തൊട്ടടുത്ത ആൾക്കാർ, അതൊരു സെക്ഷൻ. അപ്പുറത്ത് സപ്പോർട്ടിങ് വേറെ സ്റ്റാഫ് ഉണ്ടാവും, അല്ലെ? എന്നതുപോലെ തന്നെ ഭഗവാൻ അവതരിക്കുമ്പോ ഒന്നിച്ചാണ് വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഇന്ന് പറഞ്ഞതില് ജനറലായിട്ട് പറയുമ്പോ ശുദ്ധ പ്രേമം. ഇപ്പൊ ജനറലായിട്ട് ഭഗവാനെ ആദരവോടുകൂടി പ്രേമിക്കാം, ആദരവുണ്ടാവും. രണ്ടാമത് ശുദ്ധപ്രേമം. ശുദ്ധപ്രേമത്തിൽ ഭഗവാനോട് ആദരവൊന്നും ഉണ്ടാവില്ല. ഗോപികമാരുടെ അവസ്ഥ അതാണ് പറഞ്ഞത്. അപ്പൊ രണ്ടിനും 2 രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടുമെന്ന് പറയുന്നത്. പിന്നെ ഭഗവാനോട് ആദരവ് തോന്നണമെങ്കിൽ തന്നെ
നമുക്ക് അല്ലെങ്കിൽ ഭഗവാനോട് പ്രേമം തോന്നണമെങ്കിൽ തന്നെ ആദ്യം കുറെ നിയമങ്ങളൊക്കെ പരിപാലിച്ച് നമ്മൾ പോകണം. അങ്ങനെയാണ് ഭഗവാനോട് ആ ഒരു ആസക്തി വരാ എന്ന് പറയുന്നത്. അങ്ങനെ ആസക്തി വരാൻ വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ആസക്തി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആവശ്യമില്ല. അതാണ് ഗോപികന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഹർഷോത്മത അവസ്ഥയിൽ എത്തുമ്പോ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നൃത്തം വെക്കാനും നൃത്തം വെക്കും, പാട്ട് പാടും, കരയും, ചിലപ്പോ ഭ്രാന്തനെ പോലെ നടക്കും. ഇതൊക്കെ അറിയാതെ തന്നെ നമ്മളിൽ നിന്ന് അതന്നെ, അതൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ നിന്ന് വരും. പിന്നെ അശ്വത്മത പ്രേമം അവസ്ഥ എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യാണ്. അപ്പൊ 2 ഡയറക്ഷൻ ഉണ്ട്. അശ്വത്മത അവസ്ഥ എന്ന് പറയുമ്പോൾ ആ പ്രേമഭക്തി എന്ന ഭഗവാന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ നേരിട്ട് ഭഗവാനായിട്ട് കണക്ഷൻ ആയി. മറ്റേത് കഴിഞ്ഞാൽ പ്രോപ്പർ ചാനൽ എന്ന് പറയും. കറക്റ്റ് ചാനലിൽ കൂടിയാണ് നമ്മളെല്ലാവരും പോകുന്നത്. നിയമങ്ങൾ പാലിക്കുക അതിൽ. മറ്റേത് ഭഗവാനായിട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ ഷോർട്ട് കട്ടായി. അതാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഭക്തി വളർത്തിയെടുക്കുമ്പോൾ ആ സ്റ്റെപ്പുകളാണ് പറയുന്നത്. നമ്മൾ എന്താണ് വെച്ചാൽ നിയമങ്ങൾ പാലിക്കുക, അങ്ങനെ ആ മാർഗങ്ങളിൽ കൂടെ നമ്മൾ ഉയരാ. അങ്ങനെ ഉയർന്നു വരുമ്പോൾ പിന്നെന്താണ്, അങ്ങനെ ഒരു വിശ്വാസം നമ്മൾ ഉറക്കും. അങ്ങനെ നിയമങ്ങൾ പാലിച്ചു വരുമ്പോൾ ഭഗവാനിൽ, അതാണ് അതിനു വേണ്ടിയാണ് നമ്മൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കുന്നത്. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, എല്ലാതും ത്യജിക്കാനുള്ള കഴിവ് നമ്മളിൽ വളർന്നു വരും. ആ വിശ്വാസം വരണം. ആ വിശ്വാസം അങ്ങനെ വരുമ്പോൾ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, പിന്നെ ഉയർന്ന ഭക്തന്മാരുള്ള സഹവാസമാണ് പറയുന്നത്. അങ്ങനെ സഹവാസം കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ നമ്മള് വീണ്ടും ഭക്തിയുടെ ഉയർന്ന തലത്തിലേക്ക് ഉയരും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്താണ് സേവനം, ആസക്തി, ഹർഷം, ശുദ്ധ പ്രേമത്തിലേക്ക് നമ്മൾ കടക്കുക എന്ന് പറയുന്നത്. അതൊരു അനുഭവമാണ്. അത് വേദഗ്രന്ഥങ്ങൾ പഠിച്ചതുകൊണ്ട് നമുക്ക് ലഭിക്കില്ല. വേദഗ്രന്ഥങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കാം, പല കാര്യങ്ങളും ചെയ്യാം. പക്ഷെ എന്താണ്, പ്രേമം എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്. ആ അനുഭവത്തിലേക്ക് കടക്കണമെങ്കിൽ ആദ്യം നമുക്ക് കുറെ നിയമങ്ങൾ പാലിക്കണം. കാരണം നമ്മൾ അതിന് പ്യൂരിഫൈഡ് ആയിരിക്കണം. ക്വാളിറ്റി ഉണ്ടായല്ലോ. നമുക്ക് സാധാരണ ജോലി കിട്ടണമെങ്കിൽ ഒരു മിനിമം വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞ പോലെ ഭഗവാനെ പ്രേമിക്കണമെങ്കിൽ നമുക്കൊരു മിനിമം യോഗ്യത വേണം. ആ യോഗ്യതയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പരമേശ്വരൻ തന്നെ പറയാണ്, പാർവതിനോട് പറഞ്ഞു കൊടുക്കാണ്, ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ആ വ്യക്തിനെ അലട്ടില്ല എന്നാ പറയുന്നത്. അവർക്ക് ശരീരമോ മനസ്സോ എന്നുള്ള ഒരു സങ്കല്പം തന്നെ ഉണ്ടാവില്ല. അപ്പൊ ലാസ്റ്റ് വന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാല് ആ അതീന്ദ്ര സൗന്ദര്യം എന്ന സങ്കല്പത്തെ സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമി അതാണ് പറഞ്ഞത്. ഭക്തിയാണ് ഇതിൽ പറഞ്ഞു കൊടുക്കുന്നത്, ഇതിൽ പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് പറഞ്ഞത്, ഭക്തിപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ രചിക്കുന്നതിനും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ 6 ഗോസ്വാമിമാരും പ്രവർത്തിച്ചത്. അതാണ് പറഞ്ഞത്. ബാക്കി പലതിലും പലതുണ്ടെങ്കിലും അതിൽ നിന്ന് മുഴുവനും സമ്മറൈസ് ചെയ്യാന്ന് പറയില്ലേ, സമ്മറൈസ് ചെയ്തിട്ട് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് രൂപാനുക. അതായത് നമ്മളെല്ലാവരും രൂപ ഗോസ്വാമിയുടെ പിൻഗാമികൾ എന്ന് പറയുന്നതിന്റെ കാരണം. ഹരികൃഷ്ണൻ ക്ലിയർ ആയില്ല? വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയം? ഇതിൽ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ? ഉണ്ടല്ലോ, ഒരെണ്ണം അല്ലേ? ഒന്നേ ഉള്ളൂ ക്വസ്റ്റ്യൻ ആൻസർ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ, എന്താണ് അശ്വത്മത പ്രേമം വളർത്തിയിട്ടുള്ള വ്യക്തിയുടെ ഗുണങ്ങൾ വിശദീകരിക്കുക. അതെന്താണ് അങ്ങനെ പറഞ്ഞല്ലേ നമ്മള് ആ വ്യക്തിയിലേക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ സാർ. പറയൂ. ആത്മചരിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന അതുണ്ടല്ലോ, ആത്മപുരാണം പറയുന്നത് വിശദമാക്കി. പിന്നെ ഭാഗവതത്തിൽ പറയുന്നത്, അവരോട് പറയുന്നത് എന്താ പറയുന്നത്? ഒന്നേ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളൂ. അതായത് കൃഷ്ണോത്മുഖമായി ഭഗവത് വളർന്നിട്ടുള്ള വ്യക്തിയുടെ ഗുണങ്ങൾ വിവരിക്കുക. അപ്പൊ ഒന്നുകൂടെ ഗുണം എന്ന് പറഞ്ഞത് പിന്നെ പറഞ്ഞത് ഭഗവാൻ സമ്പർക്കം പുലർത്തുന്നെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാൻ അതിസാധാരണ അഹേതുമ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഭഗവാന്റെ കാരുണ്യം അല്ലേ? ഭഗവാന്റെ കാരുണ്യം
ആ ഭഗവാന്റെ കാരുണ്യം ആ വ്യക്തിയുടെ ഉള്ളിൽ വളർന്നിട്ടുണ്ടാവും. അതെ. ഓക്കെ. പിന്നെ അടുത്തെന്ന് പറയുന്നത് ആത്മജ്യോതി വാത്സല്യത്തിൽ നിന്നുണ്ടായ ഹർഷോത്മക പ്രേമം. ആ പ്രേമം വളർന്നിട്ടുണ്ടാവും. അതാണ് ആ ഒരു ഉദാഹരണങ്ങൾ പറഞ്ഞത്. ഏത്? ചന്ദ്രകാന്തി, അതേപോലെ തന്നെ ഗോപികമാര്, അവരെ ഗുണം ഉദാഹരണം എഴുതുമ്പോ ചന്ദ്രകാന്ത, അതേപോലെ തന്നെ ഗോപികമാര്, ഇതാണ് പറഞ്ഞത്. ഹർഷോത്മകമായിട്ടുള്ള പ്രേമം വളർന്നിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ്? വേറൊരു കാര്യം ചിന്തിക്കില്ല. ചുരുക്കം പറഞ്ഞതാണ്. പിന്നെ അവർക്ക് നിയമങ്ങൾ ബാധകമല്ല. നിയമങ്ങൾ ബാധകമല്ലാത്തവരെയാണ് ശരിക്കും എന്താണ് ഹർഷോത്മക പ്രേമം വളർന്നിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. അവർക്ക് വൈദിക നിയമങ്ങൾ ഒന്നും ബാധകമല്ല. അതാണ് അതിൽ പറയുന്നത്. ഗോപികന്മാർ ഉദാഹരണം വെച്ച് പറയുന്നത് അവര് അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നതിന്റെ കാര്യം, വേദം പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇതല്ലാതെ വേദം പഠിപ്പിക്കണം, അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഭഗവാനിൽ വിശ്വാസം വളർത്തിയെടുക്കാനും. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസമുള്ള വ്യക്തികൾക്ക് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഭൗതികമായിട്ടുള്ള നിയമങ്ങളൊന്നും ആവശ്യമില്ല. വേറെ എന്തെങ്കിലും പോയിന്റ്സ് കണ്ടിട്ടുണ്ടോ? ഓക്കെ. പ്രഭുജി, അതിന്റെ ആൻസർ ഒന്ന് ഭഗവാന്റെ കാരുണ്യം, രണ്ട് ആത്മജ്യോതിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന പ്രേമം, അങ്ങനെ എഴുതിയാൽ മതിയോ? ആ മതി. പിന്നെ അതില് വേറൊരു പോയിന്റ്സ് കൂടി ഇതിൽ വിട്ടുപോയതായിരിക്കും. ഈ ഒരു ചോദ്യം കൂടെ ആഡ് ചെയ്യാം. ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു ലക്ഷണം പറഞ്ഞില്ലേ? സത്യം നടപ്പിക്കാണ് ഭക്തൻ സ്വഭാവം കൃഷ്ണബോധം വികസിക്കും. ഇപ്രകാരം മനസ്സിലാവുമ്പോൾ ഉന്മത്തനമായി പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കണ്ണുനീർ വരുന്നത്, കരയുകയും ചിലപ്പോൾ ഭക്ഷിക്കുകയും. ഇതിൽ ഗുണങ്ങൾ എന്ന് പറഞ്ഞ ആരോടാണ്? ഗുണമല്ല. ഇതിൽ ഇത് വേണമെങ്കിൽ വേറെ ചോദ്യത്തെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഉയർന്ന വ്യക്തികൾ ലക്ഷണങ്ങളാണ് ഇത്. അത് അങ്ങോട്ട് ഇങ്ങോട്ട് മാറണ്ടെന്ന് വെച്ചിട്ടാണ്. ചിലപ്പോൾ ഇത് ലക്ഷണങ്ങളായിരിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ഓക്കെ. അപ്പൊ ഈ ഗുണങ്ങൾ എന്ന് പറയുമ്പോ ഉദാഹരണം എഴുതി വെക്കുക, പെട്ടെന്ന് ഓർമ്മ വരും. ഗോപികമാർ എന്ന് എഴുതിയാൽ മതി. പെട്ടെന്ന് അവരെ ഗുണമാണ് വേണ്ടത്. ഹർഷോത്മപ്രേമം വളർത്തിയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗുണം എന്ന് പറയുമ്പോൾ ഗോപികമാരെ അവസ്ഥ എത്താം. ഗോപികമാർ. പ്രഭുജി, ഒരു സംശയോടെ ചോദിച്ചിട്ട്, അതിനകത്ത് മറ്റേ ഗുണങ്ങൾ പറയുമ്പോ വൈദിക നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ല. അത് തന്നെ. അപ്പൊ അത് ക്ലിയർ ആവും. അവർക്ക് വൈദിക നിയമങ്ങൾ ബാധകമല്ല. ആ ഗുണം വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുണം വളരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ നിയമങ്ങൾ പാലിക്കുന്നത്. ആ ഗുണം വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമങ്ങൾ നമുക്ക് ബാധകമല്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയ കുട്ടി നടക്കുന്നതിന് വേണ്ടി വാക്കർ കൊണ്ട് നടക്കണം. നടന്നു കഴിഞ്ഞാൽ പിന്നെ വാക്കർ പിടിച്ച് നടക്കൂല, ആ അവസ്ഥ. അപ്പൊ എപ്പൊ നടക്കണ വരെ വാക്കർ ആവശ്യമാണ്. നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാക്കർ ഉപയോഗിക്കില്ല, ആ അവസ്ഥ. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഓക്കെ, നമുക്ക് ഞാൻ ഇന്ന് ക്വസ്റ്റ്യൻസ് ഇടാം. ഇതുപോലെ തന്നെ നമുക്ക് എക്സാം എന്ന് വെക്കണം. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഞാൻ ഇട്ടുതരാം. അപ്പൊ നാളെ റിവിഷൻ ആക്കാം, പിന്നെ എക്സാം ആക്കാം. അപ്പൊ നാളെ റിവിഷൻ ആക്കാം. അപ്പൊ ഞാൻ ഇന്ന് വാട്സാപ്പിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ചാപ്റ്ററും അതിന്റെ നമ്പർ ഇട്ടുതരാം. അത് നമുക്ക് ഡിസ്കഷൻ ചെയ്യാം. അതിന്റെ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് എക്സാം വെക്കാം? മറ്റന്നാൾ ചെയ്യാൻ പറ്റുമോ? നാളെ കഴിഞ്ഞ മറ്റന്നാ വെക്കാം പ്രഭു. ശനിയാഴ്ച. ഓക്കെ, നാളെ മറ്റന്നാൾ ശനിയാഴ്ച ഞാൻ ഉണ്ടാവില്ല. അല്ല, ശനിയാഴ്ച തൊട്ട് ഞാൻ ഉണ്ടാവില്ല. അപ്പൊ എക്സാം മാത്രം വേറെ ടൈമിൽ സെറ്റ് ചെയ്യാം. നാളെ ഓക്കെ. എന്നാ എക്സാം? ഞാൻ ഒരു മിനിറ്റ് കോള് വന്നിട്ട് കട്ടായി. എക്സാം നമുക്ക് ഉറപ്പിച്ചിട്ടില്ല. എക്സാം നമുക്ക് നോക്കാം. ഓക്കെ, നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫോർത്ത് ലെവലിലായിരിക്കും പ്രഭു അല്ലേ? നമുക്ക് ഫോർത്ത് ലെവലിൽ ഞാൻ നാട്ടിൽ പോണാരോണ്ട് ചിലപ്പോ ഞാൻ എടുക്കാൻ പറ്റില്ല എന്ന് വരും. അത് നോക്കാം നമുക്ക്. ഓക്കെ ഹരീഷ്, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ ഡിസ്കഷൻ ചെയ്യാം. അപ്പൊ ഞാൻ പറയാം എങ്ങനെ ചെയ്യാൻ. ഈ ചോദ്യങ്ങളൊക്കെ ചുരുക്കി തരണം. അപ്പൊ മാതാജി എനിക്ക് ആ ക്വസ്റ്റ്യൻ ഇട്ട് അതിന്റെ ആൻസർ ഒന്നും ഇട്ടില്ല. ഓക്കെ അനിത മാതാജി. ഓക്കെ, ശരി ഹരേ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ വഞ്ചകൽപതരൂപേച്ച കൃപാസന്ധ്യാപേച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഭവാദിക്കിച്ച് ഗുരുദേവ്ക്കിച്ച്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭു. പ്രണാമം പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയലക്ഷ്മി മാതാജി പറ. മാതാജി ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലേ വീഡിയോ?